ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ റമദാൻ 2ൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വ്ളോഗ് കേട്ടോ. അപ്പോൾ ഡെയിലി ആയിട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, പോട്ടെ അങ്ങനെ അല്ലേ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ സവാള അരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് മെയിൻ കടി എന്ന് പറയുന്നത് പത്തിരിയും ബീഫും തന്നെയാണ്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, കാരണം ഡെയിലി പത്തിരിയും ബീഫും ഉണ്ടാക്കണ കാണുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കുമല്ലോ. അപ്പോൾ ഈ മസാല ഉണ്ടാക്കുന്നത് കട്ട്ലേറ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ. മസാല ഉണ്ടാക്കല്ല, സവാള കട്ട് ചെയ്യണത് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഇതാ സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇതാ കിഴങ്ങ് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെക്കുകയെന്ന് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിൽ കഷ്ണങ്ങളാക്കിയിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ഇട്ട് കൊടുക്കുകയാണ്. എന്നാൽ പിന്നെ നന്നായിട്ട് കുക്കായി കിട്ടിക്കോളും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാനും മറക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ അത് കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചുങ്ങാണ്ട് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തുങ്ങാണ്ട് അത് ഗ്യാസിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് അവിടെ കടന്ന് വിസിലടിക്കട്ടെ. അങ്ങനെ പിന്നെ അതിനിടയിൽ അതൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയൊക്കെ അറിയുന്നത് തന്നെ ആയിരിക്കും, ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ഇനി അതൊന്ന് ഉപ്പിട്ടുങ്ങാണ്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ അത് ആഡ് ചെയ്തെടുക്കുന്നത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിലൊരു ഇഞ്ചിയുടെ കഷ്ണം ചതയാത്തത് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ആരെങ്കിലും കട്ട്ലേറ്റിൽ അത് പെടും കേട്ടോ. ആ ഒരു ഇഞ്ചി കടിക്കുന്നൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അതതിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, പിന്നെ കുറച്ച് ചിക്കൻ മസാല കേട്ടോ, അത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനെ പൊടികളായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി അതൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ ഞാൻ ബീഫ് കറി കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്ന് കുറച്ച് ബീഫ്, ഒരു കയ്യിൽ ബീഫിൽ എടുത്തുങ്ങാണ്ട് ഒന്ന് പിച്ചിങ്ങാണ്ട് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഇട്ടിട്ട് ബീഫ് കട്ട്ലേറ്റ് എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, കണ്ടില്ലേ, ഇത്ര എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോഴാണ് കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു സമൂസയിൽ വെറും ക്യാബേജ് മാത്രമാണല്ലോ എന്ന്. ഞാൻ ക്യാബേജും വെജിറ്റബിൾ സമൂസയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ക്യാബേജും സവാളയും തക്കാളിയും വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ക്യാബേജ് ഉള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഇനി എന്താ വെറും ക്യാബേജ് കൊണ്ട് ഉണ്ടാക്കിയതെന്ന് തോന്നിയോണ്ടാണോ എന്താണോ എന്നറിയില്ല. എന്താണെങ്കിലും അത് മൂന്നും ഇട്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് സമൂസ. പിന്നെ ഇനിയിപ്പോൾ അതാ അതിലേക്ക് പുഴുങ്ങി വെച്ചിട്ടുള്ള കിഴങ്ങും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഉടച്ചെടുത്തിട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതല്ല, കട്ട്ലേറ്റിൻ്റെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കുക. മല്ലിയില ഇല്ലാത്തത് കാരണം ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ കയ്യിൽ കുറച്ച് ഒരു ഇത്തിരി വെള്ളം ഒന്ന് തടവിയതിന് ശേഷം ഇനി ഇങ്ങനെ ബോൾസാക്കി എടുത്തിട്ട് പറയുന്നേട്ടോ. അതൊന്നും വലിയ എന്തോ റെസിപ്പി ഉണ്ടാക്കുക, കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ അറിയാത്ത പോലെ ആരാലേ. എന്തായാലും ഞാൻ മുട്ടയിൽ ഡിപ്പ് ചെയ്യണില്ല കേട്ടോ, കാരണം ഉമ്മ മുട്ട കഴിക്കില്ല. അപ്പോൾ പിന്നെ മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ടില്ല, വെറും റസ്ക് പൊടിയാണ് എടുത്തിട്ടുള്ളത്, ബ്രെഡ് കിട്ടിയില്ല. അപ്പോൾ അതിൽ മുക്കിയിട്ട് ഓരോന്നായിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ എല്ലാതും മുക്കി എടുത്തിട്ടുണ്ട്. ഇനി എണ്ണ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എനിക്ക് ഇങ്ങനത്തെ കടികളൊക്കെ പൊരിച്ചെടുക്കുമ്പോഴല്ലേ ഭയങ്കര ഒരു ശുഷ്കാന്തി വെക്കാൻ, പൊട്ടുവോ അങ്ങനെ ഭയങ്കര ഒരു പേടിയൊക്കെ കേട്ടോ. ശുഷ്കാന്തി എന്ന് ഞാൻ വെറുതെ പറഞ്ഞാട്ടോ, അതിൻ്റെ മീനിങ് എന്താണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ പൊട്ടുവോ എന്നൊക്കെ ഇങ്ങനെ മറിച്ചിടുമ്പോഴൊക്കെ ഭയങ്കര ഇതിലേക്ക് കേട്ടോ മറിച്ചിടുക, കാരണം പൊടിഞ്ഞാലൊക്കെ പോയില്ലേ കഥ. അപ്പോൾ അങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ കട്ട്ലേറ്റ് ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് കോരി മാറ്റാം. അങ്ങനെ ബാക്കിയുള്ള കട്ട്ലേറ്റും കൂടെ നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല വോയിസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇമ്മയും അയാനക്കുട്ടിമാടെ വർത്താനം പറയണത്. അയാനെ ഇങ്ങോട്ട് വിളിച്ച് അങ്ങോട്ട് പോകണ സ്വഭാവമായതുകൊണ്ട് നമുക്ക് എപ്പോഴും ആളുടെ കൂടെ ഇങ്ങനെ വേണം കേട്ടോ. എന്ത് കാര്യം പറഞ്ഞാലും ഇങ്ങോട്ട് വാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ടേ പോകുള്ളൂ എന്ന് പറയുന്ന ആളാണ്. അങ്ങനെ ഇതാ നമ്മുടെ അത് പൊരിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇതാ കുറച്ച് തേങ്ങ കറിയിലേക്ക് വേണ്ടിയിട്ട് ചിരവി എടുക്കുകയാണ് കേട്ടോ. എത്ര കുറച്ചുണ്ടാക്കിയാലും നോമ്പിന് കറി ബാക്കിയാവുന്നത്, കറിയെന്നല്ല കടിയും ബാക്കിയാവുന്നത് സ്വാഭാവികമായിരിക്കുമല്ലേ. അപ്പോൾ എന്തായാലും കുറച്ച് തേങ്ങ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. വലിയ ജീരകം ഒരു 2 അല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് വെള്ളം ഒഴിച്ചെങ്ങാണ്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാന്ന് കേട്ടോ. അപ്പോൾ ഈ ഒരു കപ്പ് കണ്ടോ, സ്മൈലി കപ്പ്, രണ്ടാൾക്കും ഒരേപോലത്തെ ഒരേ കളറിൽ വാങ്ങിയതാണ് കേട്ടോ. കളറ് രണ്ടാൾതും വ്യത്യാസമാക്കി വാങ്ങിയിട്ടുണ്ടെങ്കിൽ ചില ടൈമിൽ വാങ്ങുമ്പോൾ രണ്ടാൾക്ക് രണ്ട് കളർ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ അതിൽ വെള്ളം കൊടുക്കുന്ന ടൈമിൽ രണ്ടാൾക്കും ചിലപ്പോൾ ഒരാളുടെ ആവില്ല മറ്റാൾക്ക് വേണ്ടി വരും, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വേണ്ടി വരും. അപ്പോൾ പിന്നെ ഒരേ കളർ എടുത്ത് കഴിഞ്ഞാൽ ആ വിഷയമല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ കുക്കറത്തെ ബീഫ് ഞാൻ മൺചട്ടിക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അത് അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ട് പിന്നെ ഇനിയിപ്പോൾ അത് അതിലേക്ക് തേങ്ങ അരച്ചതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഫ്രൂട്ട്സ് കട്ടിങ്ങിൽ അങ്ങനെ അത്ര വലിയ എക്സ്പേർട്ടൊന്നും അല്ല കേട്ടോ. എക്സ്പേർട്ട് മീൻസ് അതിന്മേൽക്ക് ഞാൻ അത്ര മൈൻഡ് കൊടുക്കാത്തതുകൊണ്ടാണ് കേട്ടോ. ശ്രമിച്ചാൽ നമ്മളെയും കൊണ്ട് പറ്റാത്തതായിട്ട് ഒന്നുമില്ല അല്ലേ, നല്ല ഡിസൈനൊക്കെ ആക്കിങ്ങാണ്ട് വെക്കാനും ഇതിനൊക്കെ. പയ്യാനക്കുട്ടി ചുറ്റിത്തിരിഞ്ഞാണ് നമ്മളെ മടിയിൽ തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. അതാണ് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അത്ര സൗണ്ട്. അപ്പോൾ നല്ല കളറുള്ള തണ്ണിമത്തം തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഒന്ന് കട്ട് ചെയ്തെങ്ങാണ്ട് വെറുതെ ഇന്നേം കൊണ്ട് പറ്റുന്ന ഒരു ഡിസൈൻ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മുസമ്പിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുന്തിരി കൂടെ കഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് സെറ്റാക്കിയിട്ട് എടുക്കുകയെന്ന്. ആദ്യമൊന്നും എനിക്ക് തീരെ ഒരു താല്പര്യമില്ലാത്തൊരു സാധനമായിരുന്നു കേട്ടോ ഈ തണ്ണിമത്തം എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ സൗണ്ട് കണ്ടില്ലേ, ആൾ മടിയിലിരുന്നുങ്ങാണ്ട് സൗണ്ട് ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞാൽ ആന്ന് പറയും. എന്നിട്ട് പിന്നെ ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ സൗണ്ട് ഉണ്ടാക്കും കേട്ടോ. എന്ത് പറഞ്ഞോ അതിൻ്റെ നേരെ ഓപ്പോസിറ്റേ ആൾ ചെയ്യുള്ളൂ. അങ്ങനെ ഇതാ നമ്മുടെ ഡെക്കറേഷൻ എന്നൊക്കെ പറയാം വേണമെങ്കിൽ. എന്താണ് ഈ വിരിഞ്ഞ് നിൽക്കണമെന്നൊന്നും ചോദിക്കരുത് കേട്ടോ. എന്തായാലും ഫ്രൂട്ട്സ് അവിടെ റെഡി ആയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ എപ്പോഴും നമ്മൾ ഈ ഫ്രൂട്ട്സും പാലൊക്കെ ഇട്ടുങ്ങാണ്ടല്ലേ ജ്യൂസ് അടിക്കാറ്. അപ്പോൾ ഈ ടാങ്ക് വെറുതെ കലക്കിയിട്ട് അടിക്കുമ്പോൾ ആർക്കും വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. ചിലവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ. അപ്പോൾ അതാ ഈ ടാങ്കിൻ്റെ പൊടി ഒരു 4 സ്പൂണ് എടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂണ് പാൽപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കേട്ടോ. ഇത്രയും ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചെങ്ങാണ്ട് അത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഒന്ന് അടിച്ചെടുക്കുക നല്ല പോലെ. വെള്ളം ഒഴിച്ചു കൊടുത്തെങ്ങാണ്ട് ആ പാൽപ്പൊടിയാണ് കേട്ടോ പൊങ്ങി വരുന്നത്. അപ്പോൾ അതാ നല്ല പോലെ അടിച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എത്രയാണോ വെള്ളം വേണ്ടത് അത്രയും വെള്ളം ഒഴിച്ചെങ്ങാണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അപ്പോഴേക്കും ഫോണ് ചാർജ് ഇല്ലായിട്ട് സ്വിച്ച് ഓഫ് ആയിട്ടോ. അതാണ് ബാക്കി എടുക്കാറുള്ളത്. പിന്നെ ഇനിയിപ്പോൾ അതാ ഞാൻ കുറച്ച് ക്യാരറ്റ് വേവിച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ക്യാരറ്റ് പോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളഞ്ഞിട്ടുണ്ട്. വെറുതെ ഉപ്പൊന്നും ഇടാതെ വെറുതെ വേവിച്ചെടുത്തതാണ്. ഇനി ആ ഒരു ക്യാരറ്റ് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കഴിഞ്ഞ റമദാൻ്റെ വീഡിയോയിൽ ക്യാരറ്റ് പോളൻ്റെ റെസിപ്പി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ ഇനിയിപ്പോൾ അതാ കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതാ 1 ടീസ്പൂണ് പാൽപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ്. അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2-3 ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് പൊടിയാണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു 2 കോഴിമുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അടിച്ചെടുത്ത് കൊണ്ടുവരാം. ഇനിയിപ്പോൾ ഇതാ ഞാനിവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുഴിയുള്ള ചട്ടിയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നല്ലതാണ് കേട്ടോ. എന്നാൽ നല്ല പൊങ്ങിങ്ങാണ്ട് നമ്മുടെ കലത്തപ്പൊക്കെ വരുമല്ലോ ആ ഒരു രൂപത്തിൽ വരും. എൻ്റെ കയ്യിൽ അങ്ങനത്തെ ഇല്ലാത്ത കാരണമാണ് ഞാൻ ഈ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി തീ ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു 15 മിനിറ്റ് ഇത് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ ആയതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കിസ്മിസ് വേണമെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഉണക്കമുന്തിരി ഉണ്ടല്ലോ അത്. അപ്പോൾ അത് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 7-8 മിനിറ്റൊക്കെ ആകുമ്പോൾ അതിൻ്റെ മുകളിലൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുഴിയുള്ള പാത്രമാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ പൊങ്ങി വരും കേട്ടോ. ഞാൻ പരന്ന പാത്രമാണ് എടുത്തത്, അതുകൊണ്ടാണ് ഇങ്ങനെ പരന്ന് കിടക്കുന്നത്. ഇനി അടച്ച് വെച്ചിങ്ങാണ്ട് നമുക്കിതൊന്ന് തിരിച്ചിട്ട് വേവിച്ച് കൊടുക്കണം. അപ്പോൾ അത് വേറൊരു ചട്ടിയിൽ കുറച്ച് ഓയിൽ തേച്ചിട്ട് അതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും പാടെ ക്യാമറ അവിടെ തട്ടും. അപ്പോൾ അത് കാരണം ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ അത് വെന്ത് ഓഫ് ചെയ്തിട്ട് പ്ലേറ്റിലോട്ട് മാറ്റിയതിന് ശേഷമുള്ള രൂപമാണ് കേട്ടോ.
അപ്പോൾ ക്യാരറ്റ് പോള റെഡി ആയിട്ടുണ്ട്, അതുപോലെ നമ്മുടെ ഫ്രൂട്ട്സ് റെഡി ആയിട്ടുണ്ട്, കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്, അതുപോലെ തന്നെ വെള്ളം, പിന്നെ കുറച്ച് തരിക്കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ നോമ്പൊക്കെ തുറന്നതിന് ശേഷം പിന്നെ കുറച്ച് വൈകിട്ട് ഒരു 10 മണിയൊക്കെ ആയിട്ട് ഇതാ ഞാനും സീനും കൂടെ ചായ കുടിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഉമ്മ കുറച്ച് നേരത്തെ കുടിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ അനിയൻ ഓന് തറാവീന് പോയിട്ട് പിന്നെ അവിടെ റോട്ടിൽ ഫ്രണ്ട്സിൻ്റെ അടുത്ത് നിൽക്കുകയാണോ വരാൻ വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ ചായ കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഷൂട്ടാക്കിയിട്ടുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും താങ്ക്